ജെറ്റ്സ്കിങ് എടുക്കാൻ വേണ്ടേ. ജെറ്റ്സ്കി വാ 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 വിടുവാ. ഒരാളെ കാണിച്ചാ ജെറ്റ്സ്കി. ഞങ്ങളുടെ ഇവിടെ ജെറ്റ്സ്കി ഓടിക്കാൻ വന്നേക്കണ ഒരാളെ കണ്ട. ഞങ്ങളുടെ ഇവിടെ ജെറ്റ്സ്കി ഓടിക്കാൻ വന്നേക്കണ ആരാന്ന് കണ്ട. ഇന്നലെ ഹായ് പറ ഹായ് ഹായ് പറ ഹായ് പറ ഹായ് കണ്ട. ഹലോ ആ കൊച്ചു കൊച്ചു ഇന്ന് പോവാം വാ. ജാവേദ് ഉണ്ട് കൂടെ, അനീഷ ഉണ്ട് കൂടെ. ഹായ് പറ ഹായ് പറ ഹായ്. പിന്നെ നമ്മുടെ വലിയ ഇന്നാര്. ഇതിപ്പോൾ ഞങ്ങൾ വന്നത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ആക്ച്വലി ഞങ്ങൾ ഫസ്റ്റ് ഡേ ഒരു തവണ വന്നായിരുന്നു. അതും ഞാൻ വന്നത് ഞങ്ങളുടെ കസിൻ സോനിയുടെയും അവളുടെ ഹസ്ബൻഡ് എൽദോ ചേട്ടൻ്റെയും കൂടെ ആയിരുന്നു. ഇവിടെ കുവൈറ്റിൽ ഈദ് പ്രമാണിച്ച് 3 ദിവസം ഹോളിഡേ ആയിരുന്നു. അപ്പോൾ മാക്സിമം അത് തകർത്തു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഡേ പോയതിൻ്റെ വീഡിയോസ് നിങ്ങളൊന്ന് കണ്ടിട്ട് കേട്ടോ. അപ്പോഴേക്കും ഞങ്ങളിവിടെ ജെറ്റ്സ്കി കിട്ടും നോക്കട്ടെ. ഫസ്റ്റ് ഡേ ഞങ്ങൾ വന്നത് നല്ല തിരക്കുള്ള ജെറ്റ്സ്കി ഉള്ള സ്ഥലത്താണ് കേട്ടോ. അതായത് ഇവിടെ പവർ കൂടിയതും പവർ കുറഞ്ഞതുമായിട്ടുള്ള ജെറ്റ്സ്കി ഒക്കെ ഉണ്ട്. അന്ന് നല്ല തിരക്കായി തോന്നിയിട്ട് ഞങ്ങൾക്ക് പവർ കൂടിയതാണ് കിട്ടിയത്. അപ്പോൾ ആ സമയത്ത് അവരിവിടെ അരമണിക്കൂറിന് 25 AD ആണ് ഈടാക്കിയത്. കണ്ടാ ദൂരെ ആൾക്കാർ നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഓടിക്കാൻ പോകുന്ന ജെറ്റ്സ്കി അവർ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യുവാണ് കേട്ടോ. നമ്മൾ വെള്ളത്തിലോട്ട് ഇറക്കുന്നതിന് മുമ്പ് ഫുൾ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം അവർ നോക്കിയിട്ടാണ് നമ്മുടെ കയ്യിലോട്ട് അത് തരുന്നത്. ഫസ്റ്റ് ഡേ നമ്മുടെ ജെറ്റ്സ്കി റൈഡ് തുടങ്ങിയിട്ടാണ്. ഞാൻ ഇന്നേ വരെ ഒരു വീഡിയോയിൽ പോലും കണ്ടിട്ടില്ല ജെറ്റ്സ്കി എങ്ങനെയാണ് ഓടിക്കുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ വിചാരം കുറേ അങ്ങോട്ട് ഓടിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ പുറകെ നമ്മുടെ ലൈഫ് ഗാർഡൊക്കെ വന്നോളും, നമ്മുടെ കൂടെ ഒരാളുണ്ടാകും. ആ ഒരു ധൈര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചത്. അപ്പോഴല്ലേടാ അറിഞ്ഞത് കൂടെ ആരുമില്ല, നടുക്കടലിൽ ഞങ്ങൾ മാത്രം. എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. നിങ്ങളുടെ പിന്നെ ഇതിനു മുമ്പ് ഓടിച്ചുകൊണ്ടിട്ട് നിങ്ങളുടെ ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു. പാവം ഞാനവിടെ പേടിച്ച് കുറച്ചിട്ട്. അപ്പൊ ഇതല്ലേ പോവാൻ പോണേ. ഇത് ഗ്യാസ്, ഇത് സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ, ഇതാണ് കീ. കീ ഇതാ. സെക്കൻഡ് ഡേ പോയപ്പോഴേക്കും എനിക്ക് അത്ര പേടി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം ഇതിൽ നിന്ന് എന്തായാലും വീഴില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. മാത്രമല്ല കഴിഞ്ഞ ദിവസം നമ്മൾ പോയത് 4 സിലിണ്ടർ ആയിരുന്നെങ്കിൽ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയത് നോർമൽ ജെറ്റ്സ്കി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ധൈര്യത്തിൽ ഞാനങ്ങനെ ധൈര്യമായിട്ട് കയറിയിരുന്നു. ഇപ്രാവശ്യം ഞാനും ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം നല്ല പേടിയായിരുന്നെങ്കിൽ ഇപ്രാവശ്യം ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ല അടിപൊളിയായിട്ടാണ് നിങ്ങളായിരുന്നു ഓടിച്ചത്. അപ്പോൾ കൂട്ടത്തിൽ ഞാനും ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു. ഇതേ തൊട്ടപ്പുറത്ത് നമ്മുടെ ഫ്രണ്ട് അനീഷയും ജാവിദും അവരുടെ കുഞ്ഞു മോള് ഇനാരയ്ക്ക് നിൽക്കുന്നുണ്ട്. ഇനാരയ്ക്ക് നല്ല രസമായിട്ടാണ് അതിനകത്തിരുന്നത്. അവളെ നടുക്കിരുത്തിയിട്ടായിരുന്നു പോയിരുന്നത്. അപ്പോൾ കൂട്ടത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ഇതേപോലെ റൈഡൊക്കെ എടുത്തു. അടിപൊളിയായിരുന്നു. തൊട്ട് മുമ്പിൽ വേറെ ജെറ്റ്സ്കി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ട് നിങ്ങളായിട്ട് നല്ല അടിപൊളിയായിട്ട് കറക്കിയൊക്കെ എടുത്തു. നല്ല രസമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. കുറച്ചങ്ങോട്ട് ഓടിച്ച് കഴിഞ്ഞപ്പോഴാണ് നീലന്നെ എന്നോട് പറഞ്ഞത് നിനക്കൊന്ന് ഓടിച്ചുകൂടെ എന്ന് ചോദിച്ചു. നമ്മൾ ഇല്ല ഞാൻ ഓടിക്കില്ല, എനിക്ക് പേടിയാണ്, ധൈര്യമില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നിങ്ങളാണ് എനിക്ക് കുറച്ച് ധൈര്യം കാര്യങ്ങളൊക്കെ തന്ന്. അപ്പോഴാണ് അനീഷ നമ്മുടെ വീഡിയോസ് എടുക്കുന്നത് കണ്ടിട്ട് പേടി മാറി എന്നുള്ള അഹങ്കാരത്തിൽ കുറച്ച് നേരം ഞാനും എഴുന്നേറ്റൊക്കെ നിന്ന് അങ്ങോട്ട് പോസ്റ്റ് ചെയ്തു. പിന്നീട് അങ്ങോട്ട് എൻ്റെ ഒരു ഓടിക്കലായിരുന്നു. റോട്ടിൽ ഇന്ന ഒരു സൈക്കിൾ പോലും ഓടിക്കാത്ത ഞാൻ വെള്ളം പേടിയുള്ളേ. സ്വിമ്മിംഗ് പൂളിൽ ഇങ്ങനെ വെള്ളം കോരി ഒഴിക്കണം. ഞാൻ അന്ന് കടലിൽ ഓടിച്ചു. അടിപൊളി. Awesome, awesome, amazing. This is my 3rd time, but still it feels so fresh. Very good. Appa, ഇത്രയുള്ളൂ കഥ. ബൈ ബൈ.
അയ്യോ അയ്യോ ഇത് കുളിക്കട്ടെ. അയ്യോ എന്താ നീയല്ലേ ഓടിക്കണേ നീ തിരിക്കി തിരിക്കാൻ എന്നോടാ. എടീ ഇതൊരു കാരണം എളുപ്പമാവില്ല. ആ തിരിക്കി കൈ കൊടുക്ക് കൈ. ആ, ഞാൻ പോയി. ഇല്ലടി വെള്ളമില്ല. വാ വാ ചാട് നല്ല ധൈര്യം. ദൈവം നിനക്ക് എങ്ങനെ ഉണ്ടാവുന്നത്? ഞങ്ങൾ ഫീലൊന്നും പോയില്ല പതുക്കെ പോയി. സ്പീഡിൽ പോയാലോ? മല്ലയുദ്ധം വല്ലതും ഉണ്ടായിരുന്നു രണ്ടുപേർക്കും? വല്ലാതെ ക്ഷീണിച്ചു.